മറ്റ് വാർത്തകൾ നോക്കുകയാണെങ്കിൽ ബീഹാർ തന്നെയാണ്. ബീഹാർ മുഖ്യമന്ത്രി സ്ഥാനം നിതീഷ് കുമാർ ഇന്ന് രാജിവെച്ചേക്കും എന്ന വാർത്ത. അത് രാവിലെ 11:30 ഗവർണറുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് സമയം തേടിയിട്ടുണ്ട്. RJD കോൺഗ്രസ് മന്ത്രിമാരെ പുറത്താക്കുന്ന കാര്യം ഗവർണറെ അറിയിക്കും എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നോബൽ മാരിക്കാരൻ ചേരുന്നുണ്ട് വിവരങ്ങൾ നൽകാൻ. നോബൽ, മുഖ്യമന്ത്രി സ്ഥാനം നിതീഷ് കുമാർ രാജിവെക്കുമെന്ന് നമുക്ക് നേരത്തെ അറിയാം. ഇന്ന് തന്നെ ആ ഒരു തീരുമാനമുണ്ടാകുമെന്നും ഇന്നിപ്പോൾ രാവിലെ 11:30 ഗവർണറുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് സമയം തേടിയിരിക്കുകയാണല്ലേ. ശ്രുതി, ഇന്നിപ്പോൾ രാവിലെ കൂടിക്കാഴ്ചയ്ക്ക് ഗവർണറുമായി സമയം തേടിയിട്ടുണ്ട്. പക്ഷേ അതിൽ പ്രധാനപ്പെട്ട കാര്യം, ഒരു പ്രതിസന്ധി, അതായത് നേരത്തെ ഇതിൽ ഒരു ധാരണ എത്തിയിരിക്കുന്നത് JDയും BJPയും തമ്മിൽ നിലവിൽ നിതീഷ് കുമാർ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കേണ്ടതില്ല, പകരം RJD മന്ത്രിമാരെ, RJDയുടെയും കോൺഗ്രസിന്റെയും 12 മന്ത്രിമാരാണ് RJDക്കുള്ളത്. തേജസ്വി യാദവിന്റെ ഉൾപ്പെടെ ഒവ 2 മന്ത്രിമാർ കോൺഗ്രസിനുമുണ്ട്. ഈ 14 പേരെയും പുറത്താക്കുക എന്നൊരു തീരുമാനമായിരുന്നു ഇന്നലെ വൈകിട്ട് ഉണ്ടായത്. ഇന്നിപ്പോൾ ഗവർണറെ കണ്ട് മന്ത്രിമാരെ പുറത്താക്കുന്ന കാര്യം അറിയിക്കും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ എന്തെങ്കിലും നിയമപ്രശ്നം അതിന്റെ അകത്ത് ഉണ്ടെങ്കിൽ നിതീഷ് കുമാർ രാജിവെക്കും എന്ന റിപ്പോർട്ടുകൾ കൂടി ഇന്ന് പിന്നാലെ പുറത്തേക്ക് വരുന്നുണ്ട്. നിലവിലത്തെ സാഹചര്യത്തിൽ BJPയുമായി ബന്ധപ്പെട്ടുകൊണ്ട് എല്ലാ ധാരണകളും നിതീഷ് കുമാർ എത്തിയിട്ടുണ്ട്. നിലവിൽ മുഖ്യമന്ത്രിയെ നിതീഷ് കുമാർ തന്നെ തുടരും. അതോടൊപ്പം തന്നെ 2 ഉപമുഖ്യമന്ത്രിമാർ BJPയിൽ നിന്നുണ്ടാവും. ഒന്ന് സുശീൽകുമാർ മോദിയും ഒന്ന് രേണുദേവിയുമായിരിക്കും ഈ 2 ഉപമുഖ്യമന്ത്രിമാർ. അതോടൊപ്പം തന്നെ 2025 വരെ നിതീഷ് കുമാർ മുഖ്യമന്ത്രി സ്ഥാനം തുടരും. പിന്നീട് കേന്ദ്രത്തിൽ അദ്ദേഹത്തിന് ഒരു സുപ്രധാന റോൾ, ഒരുപക്ഷെ NDA കൺവീനറോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സുപ്രധാന വകുപ്പോ കേന്ദ്രത്തിലായിരിക്കും നൽകുക. അത്തരത്തിൽ ഒരു തീരുമാനമാണ് നിലവിൽ ഉണ്ടായിരിക്കുന്നത്. ഇന്നിപ്പോൾ ഗവർണറെ കാണുന്നതിന് മുൻപ് തന്നെ ഇതുമായി ബന്ധപ്പെട്ടൊരു അവസാനവട്ട ചർച്ചകൾ കൂടി ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്നലെ വൈകുന്നേരം JDUവിന്റെ യോഗവും അതോടൊപ്പം തന്നെ BJPയുടെ യോഗവും ചേർന്നിരുന്നു. അതിൽ BJP MLA മാർ പൂർണ്ണമായും നിതീഷ് കുമാറിന് പിന്തുണ നൽകുന്ന കത്ത് നേതൃത്വത്തിന് കൈമാറിയിട്ടുണ്ട്. എല്ലാ MLA മാരും ആ കത്തിൽ ഒപ്പുവെച്ചിട്ടുണ്ട്. RJD യോഗത്തിലും നിതീഷ് കുമാറിന് പൂർണ്ണ പിന്തുണയാണ് ഉള്ളത് എന്ന് ലഭിക്കുന്ന വിവരങ്ങൾ. എന്താണെങ്കിലും നിലവിൽ ഇന്നിപ്പോൾ വലിയ നിധി, നേരത്തെ പോലെയാണെങ്കിൽ ഇന്ന് സർക്കാർ സത്യപ്രതിജ്ഞ ചെയ്യും എന്നായിരുന്നു 2 ദിവസം മുൻപ് ഇതിലൊരു വാർത്തകൾ വന്നത്. പക്ഷേ ഇത്തവണ സർക്കാർ, അതായത് നിതീഷ് കുമാർ രാജിവെക്കേണ്ട ഒരു സാഹചര്യം ഇല്ലെങ്കിൽ സർക്കാർ സത്യപ്രതിജ്ഞ ചെയ്യേണ്ട കാര്യമില്ല, പറഞ്ഞ് BJPയുടെ മന്ത്രിമാർ മാത്രമായിരിക്കും സത്യപ്രതിജ്ഞ ചെയ്യുക. നിലവിൽ തേജസ്വി യാദവ് അടക്കമുള്ള RJD മന്ത്രിമാരെയും അതോടൊപ്പം തന്നെ കോൺഗ്രസിലെ 2 മന്ത്രിമാരെയും പുറത്തായിക്കൊണ്ട് ആ മന്ത്രി സ്ഥാനങ്ങൾ പൂർണ്ണമായും BJPക്ക് വിട്ടു നൽകി അത്തരത്തിൽ ഒരു തീരുമാനത്തേക്കാണ് എത്തിയിരിക്കുന്നത്. പക്ഷേ ഗവർണറെ കാണുമ്പോൾ ഞാൻ ആദ്യമേ സൂചിപ്പിച്ചതുപോലെ എന്തെങ്കിലും ഒരു സാങ്കേതിക പ്രശ്നമോ അല്ലെങ്കിൽ നിയമപ്രശ്നമോ ഇതിന് വന്നു കഴിഞ്ഞാൽ മാത്രമായിരിക്കും നിതീഷ് കുമാർ രാജിവെക്കാനുള്ള സാധ്യത ഉള്ളൂ എന്ന് ലഭിക്കുന്ന വിവരം. അതേസമയം കോൺഗ്രസിന്റെയും ഒപ്പം RJDയുടെയും ഭാഗത്തു നിന്നും അവസാന നിമിഷത്തിലാണെങ്കിൽ പോലും സർക്കാരെ നിലനിർത്താൻ വേണ്ട ശ്രമങ്ങൾ ഉണ്ടാകും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഒരുപക്ഷെ നിതീഷ് കുമാർ പോയാൽ പോലും മറ്റുള്ള ആളുകളെ കൂട്ടിനിർത്തി സർക്കാർ ഉണ്ടാക്കാൻ കഴിയുമെങ്കിൽ അതിനുള്ള സാധ്യതകൾ ലാലു പ്രസാദ് യാദവ് തേടും എന്ന് അറിയുന്നു. പക്ഷേ അങ്ങനെ സാധ്യത ഉണ്ടാവണമെങ്കിൽ പോലും JDUവിന് ഒരു വിഭാഗത്തിനെങ്കിലും പിളർത്തിയെടുക്കേണ്ടി വരും എന്നതും യാഥാർത്ഥ്യമാണ്. അത്തരത്തിലുള്ള നീക്കങ്ങൾക്ക് വളരെ കുറച്ച് മാത്രമാണ് ഇപ്പോൾ ഒരു സാധ്യത കാണുന്നത്. എന്താണെങ്കിലും ബീഹാർ രാഷ്ട്രീയത്തിൽ ഇന്നിപ്പോൾ നിതീഷ് കുമാർ മറ്റൊരു അധ്യായം കൂടി കുറിക്കും എന്ന് ഇന്ന് പട്നയിലേക്ക് എത്തും എന്നൊരു വാർത്ത കൂടിയുണ്ട്. അപ്പോൾ ഈ ചടങ്ങിലേക്ക് അവർ എല്ലാ ക്രമീകരണങ്ങളും ഒരുക്കുകയാണ്. അപ്പോൾ ഇനി അധികാരമേൽക്കുന്ന ചടങ്ങ് മാത്രമാണ് ബാക്കിയുള്ളത്. അതെ നിമിഷ്, ഇനിയിപ്പോൾ അധികാരമാറ്റം മാത്രമാണ് ബാക്കിയുള്ളത്. അത് മഹാഗഡ്ബന്ധനിൽ നിന്നും NDAയിലേക്ക് അധികാരം മാറുന്നു എന്ന പ്രത്യേകതയാണുള്ളത്. നിതീഷ് കുമാർ 2022 ഓഗസ്റ്റിലാണ് NDA ബന്ധം അവസാനിപ്പിച്ച് ബീഹാറിൽ വീണ്ടും മഹാഗഡ്ബന്ധന ഭാഗമാകുന്നത്. RJDയും കോൺഗ്രസുമുള്ള ഭാഗമാകുന്നത് മറിച്ചിപ്പോൾ 2024 ആകുമ്പോഴേക്കും വീണ്ടും അദ്ദേഹം NDAയിലേക്ക് തിരിച്ചു പോകുന്നു. ആ തിരിച്ചുപോക്കും വലിയ തരം ആഘോഷമാക്കാനുള്ള നീക്കം തന്നെയാണ് പട്ന കേന്ദ്രീകരിച്ചുള്ളത്. പ്രത്യേകിച്ച് വരുന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പാണ്. അതിന്റെ പ്രചാരണം ഇപ്പോഴേ കൊഴുപ്പിക്കേണ്ടത് ആവശ്യമാണ്. ഇപ്പോഴേ ആ നടപടികളിലേക്ക് പോവുകയാണ് ഈ പരിപാടികൾ കൊണ്ട് എന്താണെങ്കിലും ലക്ഷ്യം വെക്കുന്നത്. വലിയൊരു ചടങ്ങായിരിക്കും മന്ത്രിമാരെ സത്യപ്രതിജ്ഞ എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിൽ മുഖ്യമന്ത്രി വീണ്ടും സത്യപ്രതിജ്ഞ ചെയ്യേണ്ടി വരുമോ എന്നതാണ് ഇപ്പോഴും ബീഹാർ രാഷ്ട്രീയത്തിൽ അവശേഷിക്കുന്ന ഒരു സസ്പെൻസ്. മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ചുകൊണ്ട് വീണ്ടും നിതീഷ് കുമാർ അത്തരത്തിൽ പോകുമോ, അതല്ല RJD മന്ത്രിമാരെ പുറത്തായിക്കൊണ്ട് മന്ത്രിമാർക്ക് BJP മന്ത്രിമാർക്ക് സത്യപ്രതിജ്ഞയുള്ള അവസരം ഒരുക്കുമോ എന്നതാണ് ഇനിയും ഒരു സസ്പെൻസ് ആയിട്ട് അവശേഷിക്കുന്നത്. എന്താണെങ്കിലും ഇന്ത്യ മുന്നണിക്ക് വലിയ തിരിച്ചടിയാണ് നടക്കുന്നത് എന്താണെന്ന് യാതൊരു സംശയവുമില്ല. കാരണം സഖ്യത്തിന്റെ ആദ്യ യോഗം ചേർന്നത് പട്നയിലാണ്. ആ ആദ്യ യോഗം ചേർന്ന പട്നയിൽ സഖ്യം ഇല്ലാതാവുന്ന ഒരു കാഴ്ച. എന്താണെങ്കിലും രാഹുൽ ഗാന്ധിയുടെ യാത്ര നാളെ ബീഹാറിലേക്ക് വരാൻ പോകുന്നു. യാത്രയ്ക്ക് മുന്നോടിയായി സർക്കാർ നഷ്ടപ്പെടുന്നു. അത്തരത്തിൽ വലിയ തിരിച്ചടി കോൺഗ്രസിനും ഒപ്പം ഇന്ത്യ സഖ്യത്തിനും ഉണ്ടായിരിക്കുന്നു. ഇന്ത്യ സഖ്യം രൂപീകരിക്കാൻ മുന്നിട്ടിറങ്ങിയ നേതാവാണ് നിതീഷ് കുമാർ എന്നതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അതും ഈ ആഘാതം വർദ്ധിപ്പിക്കുന്നുണ്ട് ഇന്ത്യ മുന്നണിക്ക്. എന്താണെങ്കിലും ഇന്ത്യ സഖ്യത്തിന് മറ്റൊന്നും ഇനിയിപ്പോൾ ബീഹാറിൽ ചെയ്യാൻ ഇല്ല എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം 20 സീറ്റുകൾ, ഈ മൊത്തം സീറ്റുകളിലും BJPക്ക് അവിടെ വിജയിക്കാനുള്ള സാധ്യത എന്താണെങ്കിലും ഉണ്ടായിരിക്കുന്നു. നിലവിലത്തെ സാഹചര്യത്തിൽ എന്താണെങ്കിലും NDA പക്ഷത്ത് നിതീഷ് കുമാർ എത്തിയിരിക്കുന്നു.
ഔദ്യോഗിക പ്രഖ്യാപനം മാത്രമാണ് ബാക്കിയുള്ളത്. അതിപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് മുൻപ് തന്നെ ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതിന് പിന്നാലെ രാജ്ഭവനിൽ ബാക്കി ചടങ്ങുകൾക്കും സാക്ഷ്യം വയ്ക്കും. ഒപ്പം ഉച്ചയ്ക്ക് ഇന്നിപ്പോൾ നേതാക്കൾക്ക് ഉച്ച വിരുന്ന് ഒരുക്കിയിട്ടുണ്ട് നിതീഷ് കുമാർ. ഒപ്പം ജെ ഡി യു എം എൽ എമാരാണ് ആ വിരുന്നിൽ പങ്കെടുക്കുക. അതിന് പിന്നാലെ മറ്റെന്തെങ്കിലും നീക്കങ്ങൾ കൂടി ഉണ്ടാകുമോ എന്ന കാര്യത്തിലും സംശയങ്ങൾ ഉണ്ട്. നിലവിൽ ബീഹാർ രാഷ്ട്രീയത്തിൽ ഏറെക്കുറെ കാര്യങ്ങൾ ഉറപ്പാണ്. പക്ഷേ അതിൽ ഏത് തരത്തിലായിരിക്കും പുതിയ സർക്കാർ എന്നത്, പ്രത്യേകിച്ച് നിതീഷ് കുമാർ കൂടി രാജിവെച്ചിട്ട് വീണ്ടും ഒരു മന്ത്രിസഭ മൊത്തത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുകയാണോ, അല്ലെങ്കിൽ നിതീഷ് കുമാർ ബാക്കി ആർ ജെ ഡി കോൺഗ്രസ് മന്ത്രിമാരെ പുറത്താക്കിയിട്ട് ബി ജെ പി മന്ത്രിമാർക്ക് സത്യപ്രതിജ്ഞയ്ക്ക് വഴിയൊരുക്കുകയാണോ എന്നത് മാത്രമാണ് ഒരു സസ്പെൻസ് ആയിട്ട് ഇനിയിപ്പോൾ അവശേഷിക്കുന്നത്. നോബൽ ചൂണ്ടിക്കാണിച്ച പോലെ തന്നെ ഈ ഇന്ത്യ പ്രതിപക്ഷ സഖ്യത്തിന് ഏറ്റവും കനത്ത ആഘാതം തന്നെയായിരിക്കും ഇത്, ആഘാതം തന്നെയാണ് ഇത്. ഇപ്പോൾ ഇന്നലെ നമുക്കറിയാം, ഇന്നലെ തിരക്കിട്ട രാഷ്ട്രീയ നീക്കങ്ങളായിരുന്നു പറ്റ്നയിൽ കണ്ടത്. നിർണായകമായ പല നീക്കങ്ങൾ ജെ ഡി യു നേതാക്കളുടെ പ്രത്യേക യോഗം കണ്ടു. ഒപ്പം ഈ ബി ജെ പിയുടെ സംസ്ഥാന നേതാക്കൾ കേന്ദ്രവുമായി നിരന്തരം ആശയവിനിമയം നടത്തുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. ഇതിനിടയിൽ നിതീഷിനെ മുന്നണിയിൽ പിടിച്ചു നിർത്താൻ കോൺഗ്രസ് ആവുന്നതും ശ്രമിച്ചു ശനിയാഴ്ച രാത്രി, അതായത് ഇന്നലെ രാത്രി വൈകിയും ഈ ശ്രമങ്ങളൊക്കെ തുടരുന്ന ഒരു കാഴ്ചയുണ്ടായിരുന്നു. ഇതിൽ ഇപ്പോൾ നോബൽ ചൂണ്ടിക്കാണിച്ച പോലെ തന്നെ ഇന്ത്യ സഖ്യത്തിന് എത്തുന്ന ഒരു കനത്ത ആഘാതം, അത് ഏത് രീതിയിലായിരിക്കും ഇനിയുള്ള ദിവസങ്ങളിൽ കാണാനാവുക? ശ്രുതി, ഇന്ത്യ സഖ്യത്തിനെ സംബന്ധിച്ചിടത്തോളം സഖ്യത്തിന് ഇപ്പോൾ ബീഹാറിലാണ് വലിയ ആഘാതം ഉണ്ടായിരിക്കുന്നത് എങ്കിലും പശ്ചിമബംഗാളിലും പഞ്ചാബിലും സഖ്യം ഏറെക്കുറെ തകർന്നിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. കാരണം മൂന്ന് പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങളിൽ സഖ്യമില്ല എന്ന് ഉറപ്പായിരിക്കുന്നു. സഖ്യമില്ല എന്ന് മാത്രമല്ല, ബീഹാറിൽ സഖ്യത്തിന്റെ പ്രധാനപ്പെട്ട നേതാവ് തന്നെ എൻ ഡി എയിലേക്ക് പോകുന്ന സാഹചര്യം അത്യപൂർവമായ സാഹചര്യമാണ് എന്താണെങ്കിലും ബീഹാറിൽ ഉണ്ടായിരിക്കുന്നത്. ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം ജനങ്ങൾക്കിടയിൽ പോലും അത് വിശദീകരിക്കുക ഏത് തരത്തിലായിരിക്കും എന്നത് വലിയ പ്രതിസന്ധിയാണ്. കാരണം ഇത്തരത്തിൽ ഒരു വലിയ നീക്കം നടത്തി, ഒരു വലിയ ഫോഴ്സായി, വലിയൊരു ശക്തിയായി വരാനുള്ള ശ്രമം നടത്തി, ആ ശ്രമത്തിനിടയിൽ സ്വന്തം പാളയത്തിലെ നേതാക്കൾ മുന്നണി വിട്ട് മറ്റു വഴിക്ക് പോയി എന്നാണെങ്കിലും ഇതെല്ലാം ഇന്ത്യ മുന്നണിക്ക് വളരെ പ്രതികൂലമായാണ് ബാധിക്കുക. കേരളം പോലെ ചില സംസ്ഥാനങ്ങൾ സഖ്യമില്ല എന്ന് പറയുമ്പോഴും ഉത്തരേന്ത്യൻ മണ്ണിൽ പ്രധാനമായും സഖ്യം ഉണ്ടാകേണ്ടിയിരുന്ന പല സ്ഥലത്തും സഖ്യമില്ലാത്ത സാഹചര്യം ഉണ്ടാകുന്നത് വലിയ രീതിയിൽ തിരിച്ചടിയാണ്. എന്താണെങ്കിലും നിലവിലിപ്പോൾ ഏക ആശ്വാസം എന്ന് പറയുന്നത് ഉത്തർപ്രദേശിൽ സമാജ്വാദി പാർട്ടിയുമായി ഒരു സഖ്യത്തിലേക്ക് കോൺഗ്രസ് പോകുന്നു എന്നുള്ളത് മാത്രമാണ്. ബാക്കി സംസ്ഥാനങ്ങളിലെല്ലാം പ്രതിസന്ധിയാണ് എന്നതാണ്. നേരത്തെ അരവിന്ദ് കെജ്രിവാൾ ദില്ലിയിലെത്തി, ദില്ലിയിൽ മല്ലികാർജ്ജുൻ ഖാർഗെയുമായി കൂടിക്കാഴ്ച നടത്തി, അവിടുത്തെ സഖ്യസാധ്യതകൾ ഒക്കെ തേടിയിരുന്നു. പക്ഷേ അവിടെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകില്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ പ്രധാനപ്പെട്ട പല സംസ്ഥാനങ്ങളും പശ്ചിമബംഗാൾ, അതോടൊപ്പം തന്നെ പഞ്ചാബ്, ഒപ്പം ബീഹാർ, ബീഹാറിലാണ് ഞാൻ ആദ്യം സൂചിപ്പിച്ചത് ഏറ്റവും സങ്കീർണമായ സാഹചര്യം. ഈ സംസ്ഥാനങ്ങളിലുള്ള പൊട്ടിത്തെറി എന്താണെങ്കിലും വലിയ രീതിയിൽ തന്നെ പ്രതികൂലമായി തന്നെയാണ് ബാധിച്ചിരിക്കുന്നത്. രാമക്ഷേത്രം ഉൾപ്പെടെയുള്ളവയെ വിധിച്ചുകൊണ്ട് ബി ജെ പി നടത്തുന്ന പ്രചാരണത്തെ ഇനിയിപ്പോൾ പ്രതിരോധിക്കുക പോലും അസാധ്യമായിരിക്കും എന്ന് വേണമെങ്കിൽ വിലയിരുത്തേണ്ടി വരും. എന്താണെങ്കിലും നിലവിൽ ഇന്ത്യ സഖ്യം ഏറെക്കുറെ വലിയ പ്രതിസന്ധിയിൽ കൂടിയാണ് കടന്നു പോകുന്നത്. എന്തായാലും ഇന്നിപ്പോൾ 11:30 നിതീഷ് കുമാർ ഗവർണറുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് സമയം തേടിയിരിക്കുന്നത്. ആർ ജെ ഡി കോൺഗ്രസ് മന്ത്രിമാരെ പുറത്താക്കുന്ന കാര്യം ഗവർണറെ അറിയിക്കുകയും ചെയ്യും. നോബൽ വിവരങ്ങൾ നൽകിയത്.